നമസ്കാരം. ഞാൻ ഡോക്ടർ വിസ്മയ ദാമോദരൻ. ഈ ഒരു കാലാവസ്ഥയിൽ തുടർച്ചയായിട്ട് വരുന്ന ഒരു അസുഖമാണ് മൂക്കൊലിപ്പും അതുപോലെ തന്നെ കഫക്കെട്ടും. എങ്ങനെയാണ് ഇത് വീട്ടിൽ നിന്ന് തന്നെ ഒരു പരിധിവരെ എങ്ങനെയാണെന്ന് മാനേജ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് നമ്മുടെ വീട്ടിൽ കണ്ടുവരുന്ന പനിക്കൂർക്ക എന്ന് പറയുന്ന ചെടിയുടെ 2-3 ഇലയെടുത്ത് ഇടിച്ച് കിട്ടുന്ന നീര് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നത് ഈ കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെയേറെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചൂടുവെള്ളം പറ്റുന്നില്ല എന്നാണെങ്കിൽ ഈ നീരെടുത്ത്, അതായത് പനിക്കൂർക്കയിൽ നിന്ന് ഇടിച്ച് കിട്ടുന്ന ഈ നീരെടുത്തിട്ട് കട്ടൻ ചായയിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നതും ഈ മൂക്കൊലിപ്പും അതുപോലെ തന്നെ കഫക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇനി വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചൂടുവെള്ളവും അതുപോലെ തന്നെ കട്ടൻ ചായ ഒഴിവാക്കിയിട്ട് അതിന് പകരം ഈ തേനിൽ ഈ പനിക്കൂർക്കയുടെ നീരെടുത്തിട്ട്, അതായത് 2-3 ഇലയെടുത്ത് അത് ഇടിച്ച് കിട്ടുന്ന നീരെടുത്തിട്ട് തേനിൽ മിക്സ് ചെയ്തിട്ട് രാവിലെയും വൈകുന്നേരവും, അത് മുതിർന്നവരായാലും കുട്ടികളായാലും രാവിലെയും വൈകുന്നേരവും കൊടുക്കുന്നത് ഈ മൂക്കൊലിപ്പും അതുപോലെ തന്നെ കഫക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ്.